തൊടുപുഴ വാസന്തി എന്ന നടിയെ നമ്മളിൽ മിക്കവർക്കും അറിയാം. അതേപോലെ തന്നെ തിക്കുറിശി എന്ന വ്യക്തി മഹാനായ ഒരു കലാകാരനായിരുന്നു എന്നും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ അറിയില്ലാത്തൊരു വളരെ വളരെ ചുരുക്കമാണ്. സരസനും കളിഭ്രാന്തനും ഡബിൾ മീനിങ്ങിൽ നമ്മുടെ ബോച്ചയെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും അല്പസ്വല്പം സ്ത്രീ വിഷയത്തിലെ തൽപരനുമായിരുന്നു നമ്മുടെ തിക്കുറിശി അടൂർവാസിയൊക്കെ എന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ തൊടുപുഴ വാസന്തി എന്ന നടിയുടെ അംഗവടിവും ശാലീന സൗന്ദര്യവും അവിനീതമായ ആ പെരുമാറ്റവും ഒക്കെ തിക്കുറിശയിൽ അനൽപമായ കളിഭ്രാന്ത് ഉണ്ടാക്കിയെന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അതായത് തൊടുപുഴ വാസന്തിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു തരിതിരിപ്പ്, ഒരു കിരികിരിപ്പുമൊക്കെ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുക സ്വാഭാവികമായിരുന്നു. അപ്പോൾ വാസന്തിയോടുള്ള പ്രണയവും കാമവും ഒരേപോലെ മനസ്സിൽ തിങ്ങി നിറഞ്ഞ തിക്കുറിശി തൊടുപുഴ വാസന്തിയെക്കുറിച്ച് തന്നെ ഒരു പ്രണയഗാനം എഴുതി. അതിങ്ങനെയാണ്: തൊടുപുഴ വാസന്തി നിന്നെ തൊടാനെനിക്ക് മോഹമെന്ന്. അതൊക്കെ അന്നത്തെ കാലത്ത് വലിയ ഹിറ്റായിട്ട് മാറി, കാരണം തിക്കുറിശിയെ പോലെയുള്ള ഒരു കലാകാരൻ. എന്നാൽ തൊടുപുഴ വാസന്തി മികച്ച സിനിമകളിലെല്ലാം വലിയ വലിയ റോള് കൈകാര്യം ചെയ്തൊരു നായിക നടിയൊന്നുമായിരുന്നില്ല. എങ്കിൽ പോലും അവരെപ്പോലെയുള്ള ഒരു നടിയെ വെച്ചിട്ട് തിക്കുറിശി ഇത്തരത്തിലുള്ള വർണ്ണന നടത്തിയത് ആ ഒരു സ്ത്രീയുടെ അഭിനയ മികവ് കൊണ്ട് മാത്രമായിരുന്നു. അതേപോലെ നൃത്തത്തിൽ നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു എങ്കിലും ഈ നമ്മുടെ വാസന്തിക്ക് അധികം അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ ലഭിച്ചില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. സത്യൻ അന്തിക്കാട്, ഐ വി ശശി, സി ബി മലയിൽ തുടങ്ങിയ ആളുകളുടെയൊക്കെ സിനിമയിൽ അവർക്ക് ചെറുതും മനോഹരവുമായ ഒരുപാട് റോളുകൾ ലഭിച്ചിട്ടുണ്ട്. 2 മിനിറ്റും 3 മിനിറ്റും ഒക്കെയുള്ള കഥാപാത്രങ്ങളെയാണ് അവർക്ക് ലഭിച്ചതെങ്കിലും അത് അവരെ വളരെ തന്മയത്വത്തോടെ അഭിനയിക്കുകയും അവിസ്മരണീയമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1975 അവർ ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിച്ചത്. 90s ആ ഒരു കാലഘട്ടത്തിൽ സിനിമയിൽ നിറഞ്ഞു നിൽക്കുക, ഏതാണ്ട് 2000 ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഒരുപാട് സിനിമകളിൽ വന്നും പോയൊക്കെ നിന്ന ഒരു സ്ത്രീയാണ് വാസന്തി. ഇപ്പോൾ വസന്തകുമാരി എന്ന ഇവരുടെ പേരിനെ തൊടുപുഴ വാസന്തി എന്ന രീതിയിലേക്ക് ആക്കി മാറ്റിയത് അടൂർ ഭവാനിയും കുഞ്ചാക്കോയും കൂടിയിട്ടാണ്. അപ്പോൾ ഒരു കലാകുടുംബത്തിൽ ജനിച്ച വാസന്തി അത്യാവശ്യം അച്ചടക്കവും വളരെ മര്യാദ നിറഞ്ഞ സംസാരവും വിനയവും ഉള്ള പെരുമാറ്റത്തിൻ്റെയൊക്കെ ഒരു ഉടമയായിരുന്നു. പതിയെ പതിയെ നാടകത്തിലൊക്കെ അഭിനയിച്ചു വന്ന അവരെ നമ്മുടെ അടൂർ ഭവാനിയാണ് സിനിമാ ലോകത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പോൾ പിന്നീട് ഒരു വർഷം 8 മുതൽ 14 സിനിമകളിലെ ചെറുതും വലുതുമൊക്കെ ആയിട്ട് അവരെ അഭിനയിച്ചിട്ടുണ്ട്. 97 ശേഷമാണ് അവരുടെ സിനിമയിലെ ഒരു കരിയർ കൂടുതലായിട്ട് ഇടിഞ്ഞത്. അതായത് അവരുടെ സിനിമയൊക്കെയുള്ള റോളുകളൊക്കെ കുറഞ്ഞു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഈ മുൻനിര നായികമാർ പലരും പെട്ടെന്ന് അമ്മ വേഷങ്ങളിലേക്ക് തിരിഞ്ഞു. അതേപോലെ അവരുടെ ഭർത്താവായിരുന്ന രജീന്ദ്രന് ക്യാൻസർ ബാധിച്ചു. അതിനുശേഷം പിന്നീട് ഇവർക്കും ക്യാൻസർ രോഗബാധയൊക്കെ പിടിപെട്ട് വല്ലാത്തൊരു അവസ്ഥയിലൂടെയൊക്കെയാണ് തൊടുപുഴ വാസന്തി എന്ന ആ നമ്മുടെ മികച്ചൊരു കലാകാരി കടന്നുപോയത്. എന്നാൽ തൊടുപുഴ വാസന്തിയെക്കുറിച്ച് നമ്മുടെ ഫിലോമിന പറയുന്നത് പട്ടാളം വാസന്തി എന്നൊക്കെ ആയിരുന്നു. കാരണം അവർക്ക് 3 സഹോദരിമാരുണ്ടായിരുന്നു. അവരെ വളരെ അച്ചടക്കത്തോടെ വളർത്തുകയും സ്കൂളിൽ വിടുകയും ഒരമ്മയെപ്പോലെ അവരെ വളർത്തി വളരെ സിനിമാ മേഖലയിൽ ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാതെ അടങ്ങി ഒതുങ്ങി ജീവിച്ച ചുരുക്കം ചില നടിമാരിലൊരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം നർത്തകിയായിരുന്നു, അവർക്ക് നൃത്തത്തിൽ നല്ല പ്രാവീണ്യമുണ്ടായിരുന്നെങ്കിലും അത്തരത്തിലുള്ള മികച്ച റോളുകൾ ലഭിക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നെങ്കിലും അവർക്ക് അത്തരത്തിലുള്ള റോളുകളൊന്നും കാര്യമായിട്ട് ലഭിച്ചില്ല. ഏതോ ഒരു ചിത്രത്തിലെ ചെറിയൊരു റോള് ലഭിച്ചു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യവനിക മുതൽ ഗോഡ് ഫാദർ വരെയുള്ള സിനിമകളിൽ അവരെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇത്തരത്തിലുള്ള തിക്കുറിശി മുതലുള്ള ഒരുപാട് നടന്മാരുടെ ഉറക്കം കെടുത്തിയ ഒരു നടിയാണ്. അത് മാദക നടിയായിട്ടല്ല, അവരുടെ വിനയമായ പെരുമാറ്റം, അംഗലാവണ്യം, ഒരു ശാലീന സൗന്ദര്യം, ഗ്രാമീണ സുഭഗത വിളങ്ങുന്ന ആ ഒരു സ്ട്രക്ചർ, അത്തരത്തിലുള്ള ഇടപാടുകൾ കൊണ്ടൊക്കെയാണ്. അതേപോലെ സ്ത്രീയുടെ മനസ്സിൻ്റെ വിവിധ ഭാവങ്ങളെ തന്മയത്വമായിട്ട് അഭിനയിക്കാനുണ്ടായിരുന്ന അവരുടെ ഒരു കഴിവ്
വല്ലാത്ത ഒന്നായിരുന്നു നമ്മുടെ നെടുമുടി വേണുവിൻ്റെ ഒക്കെ ഒപ്പമുള്ള ഒരുപാട് സിനിമകൾ. അവരുടെ അഭിനയത്തിൻ്റെ ശേഷിയും മികവുമൊക്കെ നമ്മളെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒന്നാണ്. ഇക്കുറിച്ച് ഇങ്ങനെ സ്ത്രീകളെക്കുറിച്ച് വർണ്ണന നടത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. തൊടുപുഴ വാസന്തി, അതേപോലെ നമ്മുടെ ഉണ്ണിമേരിയുടെ മാരടങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ വലിയ വിവാദമായിട്ട് മാറുകയും സത്യത്തിൽ വലിയ അശ്ലീലവുമായിരുന്നു. കാരണം ഹോർമോൺ ചികിത്സ നടത്തി ഉണ്ണിമേരിയുടെ ശരീരത്തിൻ്റെ ഭംഗി വീണ്ടെടുത്തതിനെ കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ മാറിടത്തിൻ്റെ വലിപ്പം വർദ്ധിച്ചതിനെ കുറിച്ചൊക്കെ തിക്കുറിച്ച് പറഞ്ഞ കമൻ്റ് എന്ന് പറയുന്നത് വളരെ ജുഹുപ്സാവമായിരുന്നു. അതിന് എന്തിനാണ് ഹോർമോൺ ട്രീറ്റ്മെൻറ്റിന് പോയത്? എൻ്റെ മടിയിലോട്ട് ഇരുത്തിയാൽ പോരായിരുന്നോ? ഞാൻ മാറിടങ്ങളെ വളർച്ച കൂട്ടിക്കൊടുക്കില്ലായിരുന്നോ? എന്ന തരത്തിലുള്ള ആഭാസകരമായ വർത്തമാനം കൂടെ പറഞ്ഞ് ആളുകളുടെ ഇടയിൽ ഒരു കുപ്രസിദ്ധി കൂടെ നേടിയ വ്യക്തിയാണ് തിക്കുറിശ്ശി. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ തൊടുപുഴ വാസന്തി അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വലിയൊരു ദൗർബല്യമായിരുന്നു. തൊടുപുഴ വാസന്തിയെക്കുറിച്ചൊക്കെ കവിതകൾ എഴുതിയ സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ പറയുകയും വർണ്ണിക്കുകയും ഒക്കെ ചെയ്ത് ആത്മരതി അടഞ്ഞ അദ്ദേഹവും കാലയവനിയിൽ മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിനിമാ ലോകത്ത് പലരും തങ്ക വിഗ്രഹങ്ങളാണ് നമ്മുടെ ഈ ഇടയിലുള്ള ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളൊക്കെ പലപ്പോഴും തകർന്നുടയുന്നത് സ്വാഭാവികമാണ്. അതിപ്പോൾ ആ ഒരു മേഖല അങ്ങനെ ആയതുകൊണ്ട് തന്നെ അതിനിങ്ങനെ കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ തൊടുപുഴ വാസന്തിയെ ഒരുപാട് മോഹിക്കുകയും ആത്മരതി അടയുകയും ആ ഒരു സ്ത്രീയെ വല്ലാതെങ്ങ് മോഹിച്ച് ഭ്രമിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു തിക്കുറിശ്ശി. അതേപോലെ സിനിമാ ലോകത്ത് ഒരുപാട് ഒരുപാട് വ്യക്തികൾ വാസന്തിയെ മോഹിച്ചിരുന്നു. വാസന്തി എന്ന വസന്തകുമാരിയെ